ഹലോ ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. പി സി ബിയുടെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് പോവാണ്. കുറച്ച് കോളം സൈഡിലൊരു റിസോർട്ടിൻ്റെ ആ ഭാഗത്താണ് അവരത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വിജയുടെ അവിടെ പോയിട്ട് ഹെയർ സലൂണിൽ പോയിട്ട് മുടി ഒന്ന് സെറ്റ് ചെയ്യണം, പിന്നെ തിരിച്ചു വന്നിട്ട് സെറ്റും മുടും ഒക്കെ കൊടുത്തിട്ട് ഒരു ഓണം എപ്പിസോഡാണ് അവിടെ ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇവിടുന്ന് കോളം റൂട്ടാണ്, ഫുൾ ഡ്രസ്സിലാണ്. ഓണം എപ്പിസോഡ് എടുക്കാനാണ് എനിക്കല്ല ഈ സിനിമ ചാനലിന് വേണ്ടിയിട്ട്. അപ്പോൾ ഫുൾ ഡ്രസ്സ് ചെയ്ത് ചെല്ലാന്ന് ഞാൻ തന്നെ പറഞ്ഞു, ഞാൻ മേക്കപ്പ് എല്ലാം ചെയ്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സെൽഫ് മേക്കപ്പ് ആൻഡ് ഡ്രസ്സ്. ബീച്ച് ആൻഡ് ലേക്ക് ആയുർവേദിക് റിസോർട്ട് എന്നാണ് ആ റിസോർട്ടിൻ്റെ പേര്. അത് പൊഴിക്കര എന്ന് പറയുന്ന സ്ഥലം, ഇവിടെ അടുത്ത് 8 കിലോമീറ്റേഴ്സ്. ബ്ലോക്കില്ലെങ്കിൽ കറക്റ്റ് സമയത്ത് തന്നെ നമ്മളവിടെ എത്തും. എന്തായാലും അവർ ഫുൾ ടീം അവിടെ റെഡി ആയിട്ടുണ്ടാകും. ദീപയാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നതെന്ന് പറയുന്നത്. ദീപ എന്ന് പറയുമ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ വൈഫ്. എനിക്ക് ദീപ നേരത്തെ തന്നെ അറിയാം, നല്ല സൗഹൃദമാണ്, കംഫർട്ടബിൾ ആയിരിക്കും ഇൻ്റർവ്യൂ. അപ്പോൾ വിശേഷങ്ങൾ പറ്റുന്ന പോലെയൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാം. നമ്മളിപ്പോൾ ഹൈവേയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് ഓക്കെ, ഏതാണ്ട് സ്പോട്ട് എത്താറായി. റിസോർട്ടാണ്, ഒരു ബ്യൂട്ടിഫുൾ റിസോർട്ട്. ഇവിടെ എല്ലാവരും വന്നിട്ടുണ്ട്, അവരെല്ലാം പല പല പൊസിഷൻസിലൊക്കെ നിൽക്കുക. നല്ല ക്രൗഡ് ഫീൽ ചെയ്യാം. കുറച്ച് അങ്ങനെ ഭയങ്കര ക്രൗഡല്ല, വിത്ത് പൂളാണ് റിസോർട്ട്. ഇതിൻ്റെ ഒരു പശ്ചാത്തലം കൂടി ഞാൻ കാണിച്ചു തരാം. കടലും ഒരു പൊഴിയാണ്, ആ ഭാഗം കൂടി നമുക്കൊന്ന് പോയി നോക്കാം. അതെ, നോക്കിയേ, കാറ് പാർക്ക് ചെയ്യുന്ന സ്ഥലം. റിസോർട്ടിൻ്റെ അവിടെ നിന്നും പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആഹാ, മനോഹരമായ കുറച്ച് അവിടെ ചൂണ്ടയിട്ട് നിൽക്കുകയാണ് അല്ലേ ആൾക്കാർ. ഇത് നിങ്ങളുടെയാണോ ആ ഓപ്പോസിറ്റ് സൈഡിലുള്ളത്? ആ പ്രോപ്പർട്ടി ആണല്ലേ അതും. ഓക്കെ, ഈ റിസോർട്ടുകാരനാണ്. ഇതൊരു പൊഴിയാണ്, അത് കടൽ. ഇത് തിരുവല്ലം കായലാണോ? എന്താ ഇത് കായൽ? അതിങ്ങനെ പൊഴി മുറിഞ്ഞ് കിടക്കാന്ന് തോന്നുന്നു അല്ലേ, കടലിങ്ങനെ കയറി നിൽക്കുന്നു. ആ അതെ, പൊഴി മുറിയുന്നൊരു സ്ഥലമാണത്. കുറച്ച് മണ്ണ് കാണാമല്ലോ, ആ ബാക്കി ഭാഗം ആ മണൽത്തിട്ടെല്ലാം പൊട്ടിപ്പോയി, അതാണ് പൊഴി മുറിയാന്ന് പറയുന്നത്. എന്നിട്ടിപ്പോൾ കടലും കയലും ഒന്നിച്ച് ചേർത്ത് കിടക്കും. റിസോർട്ടിനെ പറ്റിയ സ്ഥലം. ഓക്കെ, ഇത് ഇവരുടെ തന്നെ പ്രോപ്പർട്ടിയാണ്, അപ്പുറത്തെ സൈഡിൽ കാണുന്നത്. പിന്നെ ഇവിടെ വന്നിട്ട് ഇത് അവരുടെ തന്നെ ഒരു ബിൽഡിംഗ് ആണ്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ബിൽഡിങ്ങിൻ്റെ ആ ഭാഗത്തേക്ക് പോകാം. ഓക്കെ, അത് അവരുടെ ഒരു എക്സ്റ്റൻഷൻ. അവിടെ പൂളൊക്കെ ഉണ്ട്, അവിടെ എല്ലാ തയ്യാറെടുപ്പും ആയിക്കഴിഞ്ഞു. ഓക്കെ, ഇതാണ് സ്ഥലം. ഇതിൻ്റെ ഉള്ളിൽ പോയി ജസ്റ്റ് ഒന്ന് മേക്കപ്പ് എല്ലാം ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഓക്കെ, ഹലോ, ഹായ്. എത്ര നാളായില്ലേ, എനിക്ക് എത്ര നാളത്തെ ഒരു ഫാൻ ഗേൾ മൊമെന്റ് എന്ന് വേണമെങ്കിൽ പറയാം. സീരിയസ്ലി, കാരണം കുഞ്ഞിലെ മുതലേ കൈരളിയിൽ കണ്ട്, ഞാൻ ആങ്കറിംഗ് ഒക്കെ തുടങ്ങിയ സമയം മുതലേ ഷീസ് എ സ്റ്റാർ. പക്ഷെ ഇപ്പൊ നോക്കൂ, അതേപോലെ തന്നെ ഇരിക്കുന്നു. നമുക്ക് മാത്രം മാറ്റം. അപ്പൊ എന്താണ് പിന്നെ ഇപ്രാവശ്യം എനിക്ക് ഓണമില്ല. പിന്നെ ഇത് വേറെ ആരും അല്ല, ഇത് രാഹുൽ ഈശ്വറിന്റെ വൈഫാണ് ദീപ. ദീപയ്ക്ക് സ്വന്തമായിട്ടൊരു, അല്ലാതെ തന്നെ കുറെ കാലങ്ങളായിട്ട് ടെലിവിഷൻ ഇൻഡസ്ട്രിയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്, വെരി ഫേമസ് ആങ്കർ. ഒത്തിരി ഒത്തിരി ഷോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, പിന്നെ ഒരുപാട് ഇന്റർവ്യൂസും അല്ലേ ദീപ, ഒരുപാട് ചെയ്തിട്ടുണ്ട് അങ്ങനെ ഇരിക്കുന്നു. ഇന്ന് ദീപയായിട്ടാണ് നമ്മളുടെ ഈ ഒരു പ്രോഗ്രാം. ചേച്ചിയുമായിട്ട് സംസാരിക്കാനായിട്ട് ഞങ്ങൾ ഇങ്ങനെ ഒരുക്കമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇനി ഷൂട്ടിങ്ങിന്റെ പരിപാടിയിലേക്ക്. ഓക്കെ, ഹലോ, ദിസ് ഇസ് മായ. മായയാണ് ഈ പ്രോഗ്രാമിന്റെ പ്രൊഡ്യൂസർ. അതെ, മായ നമ്മുടെ ACV-യിലെ, എനിക്ക് ACV തുടങ്ങിയ സമയത്ത് മായ ഉണ്ട്, മായ അതുപോലെ തന്നെ ഉണ്ട്. ഞങ്ങളുടെയൊക്കെ എത്ര ഒരു മാറ്റമില്ല അല്ലേ. ഞാൻ മാമിന്റെ കൂടെ റെഡ് FM-ൽ, ആക്ച്വലി ഞാൻ റെഡ് FM-ൽ ഞങ്ങള്
വർക്ക് ചെയ്തിട്ടുണ്ട് ഒരുമിച്ച്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10 കൊല്ലം ആയിട്ടുണ്ട്. ആദ്യമായിട്ട് റേഡിയോയില് നമ്മളൊരു പാചക അഭിനയം നടത്തി കുക്കിംഗ് ചെയ്തതാണ്. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത്രയും പോസിറ്റീവായിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഞാൻ അന്നാണ് ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെട്ടത് അങ്ങനെ. ശരിക്കും ഞങ്ങളെല്ലാം അന്ന് ആർജിസ് എല്ലാവരും ഭയങ്കരമായിട്ട് എന്താ പറയാ ഇൻസ്പയർഡ് ആയിപ്പോയി മാമിന്റെ ആ അപ്രോച്ച് ടു പ്രോഗ്രാം. നമ്മൾ വിചാരിക്കും ഭയങ്കര ജാടയാണ് അങ്ങനെയാണ് എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ ലക്ഷ്മി നായർ ഭയങ്കര ലക്ഷ്മിനായർ എനിക്ക് മെസ്സേജ് അയച്ചപ്പോ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഓർമ്മ വന്നു അന്നത്തെ സംഭവം. ഓക്കെ ഓക്കെ, ഇയേഴ്സ് ബാക്ക്. എന്നാലും നമ്മൾ എഫ് എമ്മിൽ ആദ്യമായിട്ട് ഒരു കുക്കറി എന്താ വാക്കുകൾ ലൈവ് പായസം ഉണ്ടാക്കല് എല്ലാ സാധനം ഉണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ബാക്കി എഫ് എംസിലെല്ലാം ആക്ച്വലി ഞങ്ങൾ സ്റ്റുഡിയോയിൽ ഇരുന്നിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവര് ഭയങ്കര അഭിനയമായിരുന്നു. നമ്മൾ ആക്ച്വലി കുക്ക് ചെയ്യുന്നില്ല, നമ്മൾ കുക്കിങ്ങിനെ റീക്രിയേറ്റ് ചെയ്യുന്നു. ഇപ്പൊ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കും. എന്തായാലും വീണ്ടും മായയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുകയാണ്. ഓണം സ്പെഷ്യൽ അല്ലേ? ഓണം സ്പെഷ്യൽ. അത് ഓണ സമയത്ത് എന്തായാലും ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളെല്ലാം കാണുക. ഓക്കെ, എ സി ബിക്ക് നിങ്ങൾക്ക് ഉണ്ടല്ലോ യൂട്യൂബ് ചാനൽ. ഓക്കെ, അതിൽ കാണാൻ സാധിക്കും. ഓക്കെ ഓക്കെ ഓക്കെ. ബൈ. ഇവിടെ ഷൂട്ടിങ്ങിന്റെ സജ്ജീകരണങ്ങളൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് റിസോർട്ടിന്റെ ഉൾഭാഗമാണ്. അപ്പോൾ ഷൂട്ടെല്ലാം സക്സസ്ഫുള്ളി കഴിഞ്ഞു. ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകണു. വീടെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് അടുത്തല്ലേ, 8 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ 6 മണിയാകുന്നേ ഉള്ളൂ. സൺസെറ്റ് ടൈം ആയി വരുന്നു. തിരിച്ച് ഫാസ്റ്റായിട്ട് എത്തും. ഇവിടെ നിന്ന് എനിക്ക് കഷ്ടിച്ചൊരു 15 മിനിറ്റ് മതിയെന്ന് പോകും. അല്ല, എത്ര 20 മിനിറ്റ്സ് ഒക്കെ എടുക്കും അത്ര. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുന്നതായിരിക്കുന്നു. ഇതൊരു ഡേ ഇൻ മൈ ലൈഫാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു ഷൂട്ടിംഗ് ഡേ ഇൻ മൈ ലൈഫാണ്. സ്വന്തം പ്രോഗ്രാമിനല്ല, കേരളയുടെ പ്രോഗ്രാമല്ല. ഇതൊരു ഗസ്റ്റായിട്ട് ഞാൻ ACB ഓണം പ്രോഗ്രാമിൽ എൻ്റെ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി പോയത്. അപ്പോൾ സന്തോഷം. അപ്പോൾ താങ്ക് യു സോ മച്ച്. താങ്ക് യു ഫോർ വാച്ചിങ്. എനിക്ക് ഇപ്പോൾ വാച്ചിങ് ലക്ഷ്മി നായർ.